ഹലോ, ഞാൻ ഡോക്ടർ സബ്ന ആസിഫ്. നമ്മുടെ ആളുകൾക്കിടയിൽ ഇന്ന് കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ബ്രക്സിസം, ടീത്ത് ഗ്രൈൻഡിങ് അല്ലെങ്കിൽ പല്ലുകൾ തമ്മിലുള്ള ഒരു കടി. ഇത് ചിലപ്പോൾ പകൽ സമയത്താവാം അല്ലെങ്കിൽ രാത്രി സമയത്താവാം സംഭവിക്കുന്നത്. ഇതിനുള്ള റീസൺ സ്റ്റഡീസ് പല കാരണങ്ങളാണ് പറയുന്നത്. ഒന്നുകിൽ നമ്മുടെ ജോയിൻസിലുള്ള പ്രോബ്ലംസ് ആവാം, ഈ ജോയിൻറ്റിലെ പ്രോബ്ലം ആവാം, അല്ലെങ്കിൽ ടീത്തിൻ്റെ സൈസിലുള്ള ഏറ്റക്കുറച്ചിലുകളാവാം, സ്ട്രെസ്സ്, അതുപോലെ ടെൻഷന്, അതുപോലെ ഉറക്കക്കുറവ്, ഇതൊക്കെ തന്നെ ബ്രക്സിസത്തിൻ്റെ കാരണങ്ങളാണ്. ഇങ്ങനെ ബ്രക്സിസ് ഉണ്ട് എന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഡെൻറ്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം. ഡെൻറ്റിസ്റ്റ് അതിൻ്റെ കാരണം നോക്കിയിട്ട് ടീത്തിൻ്റെതാണെങ്കിൽ ടീത്തിൻ്റേതായിട്ടുള്ള കറക്ഷൻസ് ചെയ്യും, ജോയിൻസിൻ്റെതാണെങ്കിൽ ജോയിൻസിൻ്റേതായിട്ടുള്ള കറക്ഷൻസ് അഡ്വൈസ് ചെയ്യും. അതുപോലെ തന്നെ നോർമലി ഡെൻറ്റിസ്റ്റ് അഡ്വൈസ് ചെയ്യുന്ന ഒന്നാണ് നൈറ്റ് ഗാർഡ് അഥവാ മൗത്ത് ഗാർഡ്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ പുറമെ തന്നെ നിങ്ങൾ ഉറങ്ങുന്ന സമയം സ്ട്രെസ് ഫ്രീ ആയിട്ട്, അതുപോലെ ടെൻഷൻ ഫ്രീ ആയിട്ട്, റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഉറക്കക്കുറവ് ബ്രക്സിസത്തിന് ഏറ്റവും വലിയൊരു റീസണാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു 1 to 2 അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ ഹാപ്പിനെസ്സും എല്ലാം ഒരുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ മൈൻഡ് ഫ്രീ ആയി റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളിലും ബ്രക്സിസം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരോടായാലും അവരോട് സംസാരിച്ച് അവരുടെ സ്ട്രെസ് ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്ന് ചോദിച്ചറിഞ്ഞ് കുട്ടികളായിട്ടും കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഉറങ്ങുന്നത് ഒരു ഹാബിറ്റാക്കി മാറ്റുക. ഹാബിറ്റ് ഇൻ ദ സെൻസ് ഒരു കറക്റ്റ് ടൈം ഉറങ്ങാനും അതുപോലെ തന്നെ കറക്റ്റ് ടൈം എണീക്കാനുമുള്ള ഒരു രീതിയിൽ എത്തിക്കാം. അതുപോലെ തന്നെ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മുമ്പായിട്ട് ലാപ്ടോപ്പ്, അതുപോലത്തെ മൊബൈൽ ഫോൺ, ടാബ് ഇതുപോലെയുള്ള ഉപകരണങ്ങളുടെ യൂസ് ഒന്ന് കൺട്രോൾ ചെയ്യാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ബ്രക്സിസം കൺട്രോൾ ചെയ്യാൻ പറ്റും. താങ്ക് യു.